അദ്ദേഹത്തിന് നൽകിയ ഉപദേശം എന്താണെന്നറിയുമോ? ഫഅലം അന്ന ദലാല തഹഖ ദലാല അൻ തഅരിഫ മാ കുൻത തുൻകിർ വ അൻ തുൻകിർ മാ കുൻത തഅരിഫ് വ ഇയാക വത്തലവ ഫഇന്ന ദീനല്ലാഹി വാഹിദ്. ഹുദൈഫ റളിയല്ലാഹു തആല അൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാ നീ ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കേണ്ടത്? ഏറ്റവും വലിയ ദലാലത്ത് എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നീ എതിർത്ത ഒന്നിനെ ഇന്ന് നീ അംഗീകരിക്കലാണ്, ഇന്നലെ വരെ നീ അംഗീകരിച്ച ഒന്നിനെ ഇന്ന് നീ എതിർക്കലാണ്. അതുകൊണ്ട് വയ്യാക്ക വത്തലവുൻ, ഈ നിറം മാറ്റം നീ സൂക്ഷിക്കണം. നാളെ ഒന്ന് പറയുക, മറ്റന്നാൾ വേറൊന്ന് പറയുക, രാവിലെ ഒന്ന് പറയുക, വൈകുന്നേരം വേറെ പറയുക, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ മാറ്റി പറയുക. ഈ തലവുൻ നിറം മാറ്റം ഓന്തിനെ പോലെ ആദർശം മാറൽ, അത് ഇസ്ലാമിലില്ല. വഇന്ന ദീനല്ലാഹി വാഹിദ്, അല്ലാഹുവിന്റെ ദീൻ ഒന്നേ ഉള്ളൂ, അല്ലാഹുവിന്റെ ദീൻ ഒന്നേ ഉള്ളൂ. ഓരോ ആളുകൾക്കും തോന്നുന്ന രൂപത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് നിറം മാറിക്കൊണ്ട് കളിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല അല്ലാഹുവിന്റെ ദീൻ. അത് മുർജിയാക്കളുടെ സ്വഭാവമാണ്. വലാ തകുമുർജിയൻ ലഉബൻ ബിദീനിഹി അലാ ഇന്നമൽ മുർജിയു ബിദീനി യംസഹു എന്നല്ലേ പണ്ഡിതന്മാർ പറഞ്ഞത്? മുർജിയാക്കളെ പോലെ നിങ്ങൾ ആവരുത്. എന്താണ് ദീന് കൊണ്ട് കളിക്കും അവർ, മതം കൊണ്ട് അവർ കളിക്കും, അതിനാണ് തലവുൻ എന്ന് പറയുന്നത്. മഹാന്മാരായ സഹാബികൾ അത് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുന്റെ ദീൻ ഒന്നാണ്, നിങ്ങൾ ഈ നിറം മാറ്റം ശ്രദ്ധിക്കണം. യക്കീനോടുകൂടി ദീന് പഠിക്കുക, പ്രമാണത്തിൽ നിന്ന് ദീന് പഠിക്കുക, എങ്കിൽ മാറ്റമുണ്ടാവൂല. ഇഷ്ടപ്പെട്ട ആൾ പറഞ്ഞത് കേട്ട് ഇന്ന് അത് അംഗീകരിക്കുന്നു, തനിക്കിഷ്ടപ്പെട്ട ആൾ നാളെ അത് മാറ്റി പറയുമ്പോൾ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, മറ്റന്നാൾ വേറൊന്ന് പറയുമ്പോൾ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഇങ്ങനെ പറയുന്നവർ ആരാണെന്നറിയുമോ? ആദർശത്തെ പ്രമാണത്തിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ട്, വേദഗ്രന്ഥത്തിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ട്, ശരിയായ മതബോധം ലഭിക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീന് ഒന്നേ ഉള്ളൂ, ഖുർആൻ ഒന്നേ ഉള്ളൂ, പ്രവാചകന്റെ ഹദീസുകൾ ഒന്നേ ഉള്ളൂ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം ഒന്നേ ഉള്ളൂ. അതിങ്ങനെ നാളുകൾ മാറുമ്പോൾ, കൊല്ലങ്ങൾ മാറുമ്പോൾ, വർഷങ്ങൾ മാറുമ്പോൾ മാറി മാറി വരുന്നതല്ല തൗഹീദും സുന്നത്തും എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല പറഞ്ഞതായി ഇമാം ഹാക്കിം അദ്ദേഹത്തിന്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുകയാണ്. ഇദാ അഹബ്ബ അഹദുക്കും അൻ യഅലമ അസാബതുൽ ഫിത്നതു അം ലാ ഫലിയൻദുർ ഫഇൻ കാന റാഅ ഹലാലൻ കാന യറാഹു ഹറാമ ഫഖദ് അസാബതുൽ ഫിത്ന وإن كان يرى حراما كان يراه حلالا فقد أصابته. നിങ്ങൾ ഫിത്നയിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ നിങ്ങൾക്ക് സ്വന്തമായ ഒരു മാബിനിയുണ്ട്. എന്താ ഉദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നത്? ഇന്നലെ ഹലാലായത് നീ ഇന്ന് ഹറാമാന്ന് പറയുന്നുണ്ടോ? ശ്രദ്ധിക്കുക, നീ ഫിത്നയിൽ പെട്ടിട്ടുണ്ട്. ഇന്നലെ ഹറാമായത് ഇന്ന് ഹലാലാണെന്ന് പറയുന്നുണ്ടോ? ശ്രദ്ധിക്കുക, നീ ഫിത്നയിൽ പെട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഏതെങ്കിലും ആളുകൾക്ക് തങ്ങൾ പെട്ടത് ഫിത്നയിലാണോ എന്ന് തിരിച്ചറിയുന്നില്ലെങ്കിൽ അവർ മുമ്പ് പറഞ്ഞതും പിന്നീട് പറഞ്ഞതും ഒന്ന് ക്ലിപ്പിട്ട് കണ്ടാൽ മതി. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ അപ്പോൾ മനസ്സിലാകും ഫിത്നയിൽ അകപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്ന്. എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, قال النبي صلى الله عليه وسلم تجد من شر الناس يوم القيامة عند الله ذا الوجهين الذي يأتي هؤلاء بوجه وهؤلاء بوجه. قيامت നാളിൽ ഏറ്റവും മോശമായ അവസ്ഥ ഉണ്ടാവുന്ന ആളുകൾ ഇരട്ടമുകളവരാണ്. ഒരു ടീമിനോട് ഒന്ന് പറയുക, മറ്റൊരു ടീമിനോട് വേറൊന്ന് പറയുക, ഇങ്ങനെ ഓരോരുത്തരെടുത്തും എത്തുമ്പോൾ സൗകര്യം അനുസരിച്ച് മാറ്റി പറയുന്നവൻ ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശമായ അവസ്ഥയിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര െ ഇസ്ലാമിന്റെ ആദർശം എന്നത് അല്ലാഹുവിൽ നിന്നുള്ളതാണിത്. ഇതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ബഹുദൈവാരാകർക്ക് എത്ര